A very good morning, dear students. How are you all? We have been discussing about the tips or the points so that we can contribute for the improvement of our environment, for the improvement of our human life, quality of human life. Have you started any one of the tips to help our nature from pollution? Any one, if you follow, you can bring a great change. The present scenario of pollution or environment is caused by the action of each and every individual. So we as an individual should contribute something for our nature, for our environment. We should preserve our nature for our future generations. So we have discussed many points related how we can save the environment. How can we contribute our little part to the environment we live in? Today, let's discuss the remaining points on how to prevent pollution or how to control pollution in our environment. Yesterday, we have stopped at the point where we have discussed about the compost bin to be set up in our garden or terrace, and we can use this as a manure for our plants in our garden. Rather than using fertilizers, the natural manure is very good for the nature as well as the human beings. Try to lobby and push for setting up garbage separation and recycling programs in your localities. The word meaning of lobby is advocate. So try to bring or advocate this garbage separation. What is this garbage separation? ഈ ഒരു പിക്ചർ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഗാർബേജ് സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഉണ്ടാകുമ്പോൾ അത് ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ ഒരു ബാസ്ക്കറ്റിൽ, പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒന്നിൽ, പിന്നെ ബാറ്ററീസ് അങ്ങനെയുള്ളത് ഒരു വേസ്റ്റിൽ, അങ്ങനെ എല്ലാം കൂടി സെപ്പറേറ്റ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഇങ്ങനെയുള്ള പദ്ധതി നമ്മുടെ പഞ്ചായത്തിലൊക്കെ നടക്കുന്നുണ്ട്. ഓരോരു മാസം വന്ന് പ്ലാസ്റ്റിക് ഒരു മാസം കൊണ്ടുപോകും, പിന്നെ ഇലക്ട്രിക്കൽ വേസ്റ്റ് വേസ്റ്റ് ഒരു മാസം വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അതിന് നിങ്ങൾ പൈസ അടക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതാണ് ഗാർബേജ് സെപ്പറേഷൻ. അടുത്തത് റീസൈക്ലിംഗ് എന്താണെന്ന് നോക്കാം. റീസൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് മെറ്റീരിയൽസിനെ അടുത്ത പുതിയ മെറ്റീരിയലായിട്ട് കൺവേർട്ട് ചെയ്യാം. അതാണ് റീസൈക്ലിംഗ്. സോ നിങ്ങളുടെ ലൊക്കാലിറ്റീസിൽ ഇങ്ങനെയുള്ള ഗാർബേജ് സെപ്പറേഷൻ, റീസൈക്ലിംഗ് പ്രോഗ്രാംസ് കൊണ്ടുവരാൻ വേണ്ടി പുഷ് ചെയ്യാം, ഒന്ന് ഫോഴ്സ് ചെയ്യാൻ ശ്രമിക്കുക, അല്ല അതിനു വേണ്ടി അഡ്വക്കേറ്റ് ചെയ്യാം. അത് നിങ്ങളുടെ ലൊക്കാലിറ്റീസിൽ കൊണ്ടുവരാൻ നിങ്ങൾ പരിശ്രമിക്കുക തന്നെ ചെയ്യണം. ചൂസ് ഐറ്റംസ് ദാറ്റ് ഹാവ് ദ ലീസ്റ്റ് പാക്കേജിംഗ് ഓർ നോ പാക്കേജിംഗ്. നിങ്ങളിപ്പോൾ സാധനം വാങ്ങുമ്പോൾ ചില പലചരക്ക് സാധനം വാങ്ങുമ്പോൾ പാക്കിംഗ് ഇല്ലാത്ത ഐറ്റംസ് വാങ്ങാൻ നോക്കുക, അല്ലെങ്കിൽ വളരെ ചുരുങ്ങിയ പാക്കിംഗ് ഉള്ള ഐറ്റംസ് വാങ്ങാൻ ശ്രമിക്കുക. സ്റ്റാർട്ട് ഇൻഡിവിജ്വൽ ഓർ കമ്മ്യൂണിറ്റി കമ്പോസ്റ്റിംഗ് ഓർ വെർമി കമ്പോസ്റ്റിംഗ് പ്ലാൻസ് ഇൻ യുവർ നെയ്ബർഹുഡ് ആൻഡ് മോട്ടിവേറ്റ് പീപ്പിൾ ടു ജോയിൻ ഇൻ. എന്താണ് ഈ കമ്പോസ്റ്റിംഗ് ആൻഡ് വെർമി കമ്പോസ്റ്റിംഗ്? What is composting? It is a natural process of recycling organic matter, that is kitchen waste, food waste, leaves, into a valuable manure that can enrich soil and plants. What is vermicomposting? It is using of some worms in kitchen waste and green waste and recycling into a rich dark soil. സോ ഇങ്ങനെയുള്ള കമ്പോസ്റ്റിങ്ങോ വേർമി കമ്പോസ്റ്റിങ്ങോ നിങ്ങൾ ഒറ്റക്കായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ നെയ്ബർഹുഡിലെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ടോ ഇത് തുടങ്ങി മറ്റുള്ളവരെ ഇതിൽ ജോയിൻ ചെയ്യാൻ എൻകറേജ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് നേച്ചറിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. നമുക്കും അത് വളരെ ഗുണകരമാണ്. ഈ പെസ്റ്റിസൈഡ്സും ഫെർട്ടിലൈസേഴ്സും യൂസ് ചെയ്തിട്ടുള്ള മരുന്നടിച്ചിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കൽ നമുക്ക് പരമാവധി ഒഴിവാക്കാം ഇതിലൂടെ.
Do not litter the roads and surroundings just because the sweeper from the municipal corporation will clean it up. Take care to put trash into dustbins or bring it back home with you where it can be appropriately disposed. ഇത് നമുക്ക് എല്ലാവർക്കും ഉള്ള സ്വഭാവമല്ലേ? വേസ്റ്റ് നമ്മൾ എന്താക്കും, പെട്ടെന്ന് റോഡിൽ അങ്ങ് കളയും. അത് വളരെ മോശമായ പ്രവൃത്തിയാണത്. നമ്മളിൽ പൊതുവായി കാണുന്നൊരു സ്വഭാവമുണ്ട്. വേസ്റ്റ്, പ്ലാസ്റ്റിക് ബോട്ടിൽസ്, ചോക്ലേറ്റ് പേപ്പേഴ്സ്, അങ്ങനെയുള്ള പേപ്പേഴ്സൊക്കെ റോഡുമ്മലോ അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലോ നമ്മളിങ്ങനെ തോന്നിയ പോലെ അങ്ങ് വലിച്ചെറിയും. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മളുള്ള ധാരണ എന്താണ്? അത് ഏതെങ്കിലും വൃത്തിയാക്കുന്ന ആൾ വന്ന് വൃത്തിയാക്കിക്കോളും, നമ്മളത് സൂക്ഷിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട എന്ന രീതിയിൽ നമുക്ക് തോന്നിയ ഇടങ്ങളിലൊക്കെ വേസ്റ്റ് അങ്ങ് കളയും. സോ അതിന് പകരം എന്താ ചെയ്യുക? ഇങ്ങനെയുള്ള വേസ്റ്റ് അല്ലെങ്കിൽ ഡസ്റ്റ്ബിന്നിൽ നോക്കി ഡസ്റ്റ്ബിന്നിലിടുക, അല്ലെങ്കിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി അത് ശരിയായ രീതിയിൽ അതിനെ കളയാം. ശരിയായ രീതിയിൽ ഇപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിൽ പ്ലാസ്റ്റിക് എങ്ങനെയാണ് നമ്മൾ കളയുന്നത്, അതിൻ്റെ ശരിയായ മാർഗ്ഗത്തിൽ അതിനെ വേസ്റ്റ് കളയുകയല്ലാതെ നിങ്ങൾ തോന്നിയ പോലെ റോഡിലോ പൊതുസ്ഥലങ്ങളിലോ അതിനെ കളയാതിരിക്കുക. You must realize that you cannot do everything and have solutions for every problem in the world. You can, however, concentrate on issues that you feel strongly about and can do something about. Focusing your energy on a particular issue will help you get better results. ഫസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു തിരിച്ചറിവ് ഉണ്ടാവണം. എന്താണത്? നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും തന്നെ ചെയ്യാൻ പറ്റൂല. ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നിങ്ങളെ കയ്യിലില്ല. എന്നിരുന്നാലും ഹൗവെവർ നിങ്ങൾക്ക് ചില ഇഷ്യൂസിൻ്റെ മുകളിൽ ചില ഇഷ്യൂസ് നല്ല സ്ട്രോങ്ലി ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കും എന്നുള്ള ഇഷ്യൂസിൻ്റെ മുകളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിച്ചാൽ നിങ്ങളുടെ എനർജി മുഴുവനും ആ ഒരു പ്രത്യേകമായ ഇഷ്യൂവിന് മുകളിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ യു വിൽ ഗെറ്റ് ബെറ്റർ റിസൾട്ട്സ്. ഡെഫിനറ്റ്ലി യു വിൽ സീ റിസൾട്ട്സ്. എന്തായാലും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കാണുക തന്നെ ചെയ്യും. അല്ലാതെ എല്ലാം പരക്കെ ഇങ്ങനെ എല്ലാ പ്രോബ്ലംസിനും സൊല്യൂഷൻ ഉണ്ടെന്ന് പറഞ്ഞ് നടന്നാൽ ഒന്നും നടക്കില്ല. പക്ഷേ നിങ്ങൾക്ക് സ്ട്രോങ്ലി ഫീൽ ചെയ്യുന്ന ചില ഇഷ്യൂസിനെ കണക്ട് ചെയ്തുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ you will definitely will able to see some good results. You could join any of the several NGOs that exist in our country or become volunteers. Organize small community meetings to discuss positive approach of pollution prevention. നിങ്ങൾ തന്നെ ഇപ്പോൾ സ്റ്റുഡൻസായി നിങ്ങൾക്ക് ഏറ്റവും നല്ല ടൈമാണ് ഈ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ വളണ്ടിയറായിട്ട് നേച്ചറിന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലോക്കൽ കമ്മ്യൂണിറ്റി, നിങ്ങൾ പഞ്ചായത്തിലൊക്കെ ചില മീറ്റിങ്സ് നടത്തുക. മീറ്റിങ്സിൽ എന്താണ് ഒരു പൊല്യൂഷൻ പ്രിവെൻഷൻ, ഇങ്ങനെ ഉള്ള മലിനീകരണത്തെ തടയാനുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് സാമീപ്യം ഈ മീറ്റിങ്സിലൂടെ കൊണ്ടുവരിക. ഇങ്ങനെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാം. Learn about the biodiversity of your own area. Understand the nature and cultural assets. This would help you to develop a sense of pride in your city or town or village, and will also help you to understand the problems facing their survival. നിങ്ങളുടെ സ്വന്തം നാട്ടിലെ ബയോഡൈവേഴ്സിറ്റി, ജൈവ വൈവിധ്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക. അതുപോലെ നിങ്ങളെ നാട്ടിലെ പ്രത്യേകതരമായ കൾച്ചർ, നേച്ചുറലായിട്ടുള്ള ചില സ്വത്തുക്കളുണ്ടാവും, അതിനെ മനസ്സിലാക്കിയെടുക്കുക. ഇത് നിങ്ങളെ എന്താണ് സഹായിക്കുക? നിങ്ങളുടെ നാടിനെ പറ്റി നിങ്ങൾക്ക് അഭിമാനം കൊള്ളാൻ അത് സഹായകരമാകും. അതുപോലെ തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ നേരിടുന്നത്, അതിജീവനത്തിന് വേണ്ടി എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ നേരിടുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സോ ട്രൈ ടു ലേൺ അബൌട്ട് യുവർ ലൊക്കാലിറ്റി ഫസ്റ്റ്.
You cannot improve your world by not voting. You have the option to make a choice rather than complain later on. നിങ്ങളുടെ ലോകത്തെ നന്നാക്കിയെടുക്കാൻ ഫസ്റ്റ് വേണ്ടത് വോട്ടിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഇലക്ഷൻ്റെ ടൈമിൽ റൈറ്റ് പേഴ്സണെ ചൂസ് ചെയ്ത് വോട്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അല്ലാതെ വോട്ട് ചെയ്യാതെ പിന്നീട് അതിനെക്കുറിച്ച് കംപ്ലയിൻറ്റ് ചെയ്യുന്നതിൽ യാതൊരു കാര്യവുമില്ല. നിങ്ങളെ കയ്യിൽ ഓപ്ഷൻ ഉണ്ടാകുമ്പോൾ, ആരെ ചൂസ് ചെയ്യണമെന്നുള്ള ഓപ്ഷൻ ഉണ്ടാകുമ്പോൾ കറക്റ്റ് ഓപ്ഷനെ സെലക്ട് ചെയ്യാം. It is important that you do not get discouraged at the first sign of trouble. Do not dwell on the negative aspects, but take positive actions wherever you can to make the world a better place to live in. ഫസ്റ്റായിട്ട് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആദ്യമൊക്കെ പ്രയാസങ്ങൾ കാണാം. ബട്ട് ഇറ്റ് ഈസ് ഇമ്പോർട്ടൻറ്റ് ദാറ്റ് യു ഷുഡ് നോട്ട് ബി ഡിസ്കറേജ്ഡ്. ചില ആൾക്കാർ നിങ്ങളെ ഫസ്റ്റായിട്ട് ട്രൈ ചെയ്യുമ്പോൾ ഡിസ്കറേജ് ചെയ്യും, നിങ്ങൾക്ക് പറ്റൂല, അല്ലെങ്കിൽ ഇതൊന്നും നടക്കൂല, അങ്ങനെയൊക്കെ ഡിസ്കറേജ് ചെയ്യും. പക്ഷേ അതിൽ നിങ്ങൾ നിരുത്സാഹപ്പെടാൻ പാടില്ല. നെഗറ്റീവ് വശങ്ങളിലെ അല്ലെങ്കിൽ ചീത്ത വശങ്ങളിൽ ഇങ്ങനെ വസിക്കാതെ, അതിലിങ്ങനെ ഉരുണ്ടു പോകാതെ പോസിറ്റീവ് ആക്ഷൻസിന് വേണ്ടി ശ്രമിക്കുക. പോസിറ്റീവ് ആക്ഷൻസ് എടുത്തുകൊണ്ട് എവിടെയൊക്കെ ഈ ലോകത്തെ നല്ലൊരു താമസ സ്ഥലമായി മാറ്റാൻ സാധിക്കുമോ അവിടെയൊക്കെ നിങ്ങളുടെ പ്രയത്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. When talking to elected officials, always be courteous and reasonable. You may disagree with a particular position, but be respectful in doing so, as you will gain little by being hostile and brash. Elected officials എന്ന് പറഞ്ഞാൽ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആൾക്കാരുടെ അടുത്ത് പോയി സംസാരിക്കുമ്പോൾ നല്ല മാന്യമായി, നല്ല ഉചിതമായ രീതിയിൽ അവരോട് സംസാരിക്കുക. ചില കാര്യങ്ങളിൽ, ചില പൊസിഷൻസിൽ നിങ്ങൾക്ക് അവരോട് എഗ്രി ചെയ്യാൻ അല്ലെങ്കിൽ സമ്മതിക്കാൻ സാധിക്കില്ല. ആ സമയത്ത് പോലും നല്ല മര്യാദയായ രീതിയിൽ അതിനെ വിസമ്മതിക്കുക. അല്ലാതെ അവരോട് ദേഷ്യവും വെറുപ്പും എടുത്തുചാട്ടവും ആയിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഒന്നും തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കില്ല. അതിന് പകരം അവരോട് മാന്യമായ രീതിയിൽ നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ സമ്മതിക്കുന്നില്ല, വിസമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും നല്ലത്. Take care to put into practice what you preach. Remember, environment protection begins with you. നിങ്ങൾ എന്താണോ പ്രസംഗിക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കുക. എന്നാൽ മാത്രമേ മറ്റുള്ളവർ നിങ്ങളെ കേൾക്കാനും അതിനെ ഫോളോ ചെയ്യാനും അവർ ശ്രമിക്കുകയുള്ളൂ. റിമെമ്പർ, ഓർത്തോളൂ, എല്ലാ പരിസ്ഥിതി സംരക്ഷണം നിന്നിൽ നിന്നാണ് തുടങ്ങുന്നത്. ഡിയർ ചിൽഡ്രൻ, ഈ ഒരു പാഠമെന്ന് പറയുന്നത് എക്സാമിന് ഇങ്ങനെ മാർക്കിന് വേണ്ടി മാത്രം പഠിക്കാതെ ഈ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കുക. അതിനു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം. ചെറിയ കാര്യങ്ങളായാലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണല്ലോ. We can wind up this class by quoting a few words. When the last tree is cut down, the last fish eaten, and the last stream poisoned, you will realize that you cannot eat money. ഇങ്ങനെയുള്ള ഒരവസ്ഥ വരുന്നതിന് മുന്നേ നമ്മളെല്ലാവരും തന്നെ പരിസ്ഥിതിയെ സംരക്ഷിക്കാനും ഈ മലിനീകരണങ്ങൾ തടയാനും എല്ലാവരും പ്രവർത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് നിർത്താം. I hope you understand. If you have any doubts, you do ask me. Thank you, children. Have a nice day.